ഹായ് ഹലോ, നമസ്കാരം, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഒന്നല്ലാട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എണ്ണ കാച്ചിയ കാര്യം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് തലയിൽ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ താരനുണ്ടാവുക, എന്നെപ്പോലെ മുടി കെയർ ചെയ്യാനൊക്കെ മടിയുള്ള ആളുകൾക്ക് മുടിയൊന്ന് ഗ്രോത്ത് ആവാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ. അതിനുള്ളൊരു എണ്ണയാണ് നമ്മളിന്ന് കാച്ചി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പനിക്കൂർക്കയാണ്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഇനി കറ്റാർവാഴ നല്ല ജെല്ലുള്ള തന്നെ എടുക്കുക. അപ്പോൾ അതിന് ഇതാ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഒരു യെല്ലോ കളർ ഇതുപോലെയുള്ള ഒരു ലിക്വിഡ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മളുടെ കയ്യിലാവാതെ നോക്കണം. പിന്നെ അതുപോലെ തന്നെ അത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തനെ വെക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ചൊറിച്ചിലുണ്ടാവും അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി കറിവേപ്പില എടുക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. വാങ്ങിയ കറിവേപ്പില ഓയിലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. പിന്നെ അതുപോലെ ഈ ഒരു കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് നല്ല ജെല്ലുള്ള കറ്റാർവാഴ തന്നെ എടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലുള്ള മുള്ള് നീക്കി കളഞ്ഞിട്ട് ബാക്കിയൊക്കെ നമ്മൾ തൊലിയോടുകൂടി തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയുള്ളി ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളി മാത്രമായിട്ട് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് അരക്കുമ്പോഴും കറ്റാർവാഴ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ അരച്ചെടുത്തിട്ടുള്ളത് ഞാൻ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ കറ്റാർവാഴ ഞാൻ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കി കറിവേപ്പിലയാണ് അരച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. 2.5 ടേബിൾ സ്പൂൺ ഉണ്ട്. അതും കൂടെ ചേർത്തിട്ട് അതും അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കരിഞ്ജീരകം 1 ടീസ്പൂണും ചെറിയ ജീരകം 1 ടീസ്പൂണും ഒരു 4 കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ എണ്ണയിലേക്ക്. അപ്പോൾ ബാക്കി പനിക്കൂർക്കയും കറ്റാർവാഴയും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് നീരിറങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ അളവ് കുറക്കുന്നതാണ് നല്ലത്. അപ്പം ഒരു കറ്റാർവാഴയൊക്കെ എടുത്താൽ മതിയിട്ട് അങ്ങനെ നീരിറങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അരച്ച എല്ലാ കാര്യങ്ങളും ഞാനൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1/4 ലിറ്ററാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1 ലിറ്റർ വരെ, 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ ഈ ഒരു അരപ്പിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1/4 ലിറ്ററാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണയും ഈ അരച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ഇതിൽ കറ്റാർവാഴ കൂടുതലാണ്. എനിക്ക് എൻ്റെ തലയ്ക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ അത് കാരണം തന്നെ കറ്റാർവാഴ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 5 ഇതളുള്ള ചെമ്പരത്തി ഇല ഒരു 5 എണ്ണോ അല്ലെങ്കിൽ 10 എണ്ണം വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മൈലാഞ്ചി ഇല ചേർത്ത് കൊടുക്കാം. പേരക്കയുടെ ഇലയും 1/5 എണ്ണം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്നും എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ ഞാനത് ലോ ഫ്ലെയിമിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ അല്പം തുളസി ഇല ഉണക്കി പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിയില നിങ്ങൾക്ക് പച്ചയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അരക്കുന്ന കൂട്ടത്തിൽ തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇത് പകുതി കുക്കായ സമയത്താണ് ഞാനിതിലേക്ക് തുളസിയില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം ഇത് ഇളക്കിയെടുത്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിവിടെ 1.5 മണിക്കൂറാണ് കേട്ടോ അത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുക്കായോ എന്നുള്ള പരുവം നോക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഈ ഒരു പച്ചമരുന്ന് ഇതിൽ നിന്നൊന്ന് കോരിയെടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ ബോളായി കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് പരുവം. ഇല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഇതുപോലെ മുരിഞ്ഞ് കെട്ടും പെട്ടെന്ന്. അതായത് കറിവേപ്പില ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. അതാണ് എണ്ണയുടെ മൂപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ശരിക്കും നോക്കിയിട്ട് തന്നെ ചെയ്യുക. എണ്ണ മൂപ്പ് കൂടിപ്പോയാലും നമ്മളുടെ മുടി കൊഴിച്ചിൽ കൂടെ ചെയ്യുള്ളൂ, കുറയൂല. അപ്പോൾ അത് ശ്രദ്ധിക്കണം എപ്പോഴും. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു 3 മണിക്കൂർ ചൂടാറാനായിട്ട് വെച്ചിട്ടാണ് ഇത് ഞാൻ അരിച്ചെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുക്കുക. ആദ്യം അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുടി നന്നായിട്ട് വളരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിൽക്കും. അതുപോലെ തന്നെ താരനും പെട്ടെന്ന് തന്നെ താരന് മാറും. 1 ആഴ്ച കൊണ്ടൊക്കെ തന്നെ താരൻ മാറിക്കിട്ടും ഈ ഒരു ഓയിൽ തേച്ച് കഴിഞ്ഞാൽ. പിന്നെ മുടി സ്വാഭാവികമായിട്ടും ഈ ഒരു എണ്ണ തേക്കുമ്പോൾ വളരും. പക്ഷേ അത് ഓരോരുത്തരുടെ കെയറിങ്ങിനൊക്കെ അനുസരിച്ചായിരിക്കട്ടെ. നമ്മൾ മുടിക്ക് കൊടുക്കുന്ന കെയറിനനുസരിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചൊക്കെ ആയിരിക്കും മുടി വളരുന്നത്. ഈ എണ്ണയോടൊപ്പം അതും കൂടെ ചെയ്യണം. അപ്പോൾ ഞാനൊക്കെ മുടി അങ്ങനെ അധികം കെയർ ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓയിൽ തേക്കുമ്പോൾ എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കെയർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി വളരുമായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചൊക്കെയാണ് കേട്ടോ മുടിയുടെ വളർച്ച എന്ന് പറയുന്നത്. അപ്പം ഇത് പുരട്ടുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. 1 or 2 ടീസ്പൂൺ കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്കാൽപ്പിൽ നല്ലതായിട്ടൊന്ന് തേച്ച് പുരട്ടിയാൽ മതി. പിന്നെ അത് കുറച്ച് സമയം വെച്ചിട്ട് കുളിച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ തലേദിവസം അങ്ങനെ തേക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കേട്ടോ തലേദിവസം രാത്രി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ കുളിക്കുക. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം അല്ലാത്തവർക്ക് കുളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒന്ന് നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിക്കളയുക. ആ രീതിയിലാണ് കേട്ടോ കുളിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. ഇനി നമുക്കത്
സെയിം ബോട്ടിലേക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ള ബോട്ടിലേക്ക് തന്നെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസിൻ്റെ ജാറിലൊക്കെയാണ് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ നല്ലൊരു ഹോം റെമഡിയാണ് ഈ ഒരു ഓയിൽ. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലെല്ലാ ഇൻഗ്രീഡിയൻസൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ചെറിയുള്ളി പോലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പനിക്കൂർക്ക ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. മുടി കൊഴിച്ചിലിനും താനും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ ഓയിലിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കർപ്പൂരത്തിൻ്റെ ഒരു കഷ്ണം എണ്ണ കാച്ചുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് നിങ്ങളെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. താങ്ക് യു.